എങ്ങോട്ടടാ ഈ പന്നിയും കൊണ്ട്? നാളെ മാപ്പിളാരുടെ വലിയ പെരുന്നാളല്ലേ. നിസ്കാരത്തിന് രാവിലെ പള്ളിയിലെത്തുമ്പോ എന്തെങ്കിലും ഒരു കണി വേണ്ടടാ. ഇതിനേക്കാൾ നല്ലൊരു കണി വേറെ എവിടെ കിട്ടും? അച്ചു, നീ തീ കൊണ്ട് കളിക്കരുത്. ഇനിയൊരു വെളിച്ചപ്പാടിനെ തല്ലാൻ മാപ്പിളമാരുടെ കൈ പൊന്തരുത്. അതിന് ബഷീർ എന്ത് പിഴച്ചു? വാറ്റുചാരായം കുടിച്ച് മുസ്ലിയാരുടെ മുറ്റത്ത് കയറി തുള്ളിയാൽ വെളിച്ചപ്പാടിനെ മാപ്പിളമാരല്ല ഹിന്ദുക്കൾ തന്നെ തല്ലും. വെളിച്ചപ്പാട് ഭഗവതി കയറി അമ്പലത്തിന്റെ നടയിലാ തുള്ളേണ്ടത്. അല്ലേലും നിനക്ക് കൂറും മാപ്പിളക്കുടിയിലാണല്ലോ. അച്ചു വേണ്ട, മാറടാ. ഞങ്ങളെ തന്തയ്ക്ക് പറഞ്ഞ ഹിന്ദുക്കളുണ്ടൂടെ. വരടാ. വേണ്ട അച്ചു, അത് ഞങ്ങൾ പോയിക്കോളാം, നീ പോ. എടാ, നാളെ അമ്പലത്തിന്റെ മുറ്റത്ത് അവരൊരു പശുവിന്റെ തലയെടുത്തിട്ടാ നമ്മൾ സഹിക്കുവോ? ഇന്ന് വെളിച്ചപ്പാടിനെ തല്ലിയവര് നാളെ അതും ചെയ്യും. അത് തടയണം. അതിനിതേ ഉള്ളു വഴി. നീ മറിയ. പോടാ. എടാ